ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 കൃഷ്ണ. ശ്രീ ശ്രീരാമൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ മന്ത്രം 16 നമ്മൾ ഇന്ന് എടുക്കേണ്ടത് അല്ലെ. 15, 16, 17, 18 രണ്ടാമത്തെ ഗ്രൂപ്പിലുള്ള രണ്ടാമത്തെ മന്ത്രം. അതായത് 15ഉം 16ഉം ഒരു ഗ്രൂപ്പായിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? 15ാമത്തെ മന്ത്രത്തില് ബ്രഹ്മ ജ്യോതിഷ് കൊണ്ട് മറക്കപ്പെട്ട അങ്ങയുടെ യഥാർത്ഥ മുഖം ദയവായിട്ട് പരിശുദ്ധ ഭക്തനെ ദൃശ്യമാക്കി തന്നാലും എന്നാണ് പറഞ്ഞത് അല്ലെ. ഭഗവാന്റെ ആ ഒരു മുഖം അങ്ങയുടെ തന്നെ അല്ലെ പ്രാർത്ഥിക്കുന്ന. നമ്മള് പ്രാർത്ഥന നടത്തുന്നത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഭക്തൻ. ആ ഭക്തന്റെ പേരുണ്ടല്ലോ, മനു അല്ലേ? ശരി, മനു. മനു പ്രാർത്ഥിക്കാണ് അല്ലെ. ആരോടാ പ്രാർത്ഥിക്കുന്നത്? ഭഗവാന്റെ ഏത് അവതാരം പ്രാർത്ഥിക്കുന്നത്? ഭഗവാനെ അങ്ങയുടെ അവതാരം, അങ്ങയുടെ തന്നെ ബ്രഹ്മജ്യോതിസ് കൊണ്ട് മറയ്ക്കപ്പെട്ട അവിടുത്തെ യഥാർത്ഥ മുഖം ദൃശ്യമാക്കി തന്നാലും. ഏത് അവതാരത്തോടെ പ്രാർത്ഥിക്കുന്നു ഉഷാമാതാജി? ഓക്കെ. അപ്പൊ അതാണ്. അപ്പൊ ഇന്നത്തെ പ്രാർത്ഥന എന്താണ്? നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞു. ഇന്നത്തെ പ്രാർത്ഥന രൂപം പ്രാർത്ഥന, രൂപം കാണിക്കാനായിട്ട് അല്ലെ. ഇന്നലെ മുഖം പറഞ്ഞു, ഇന്ന് രൂപം, ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട്. പേടി കുറച്ച് കുറയ്ക്കണേ. ഹരേ കൃഷ്ണ മാതാജി. കേട്ടില്ല. എന്നോടാണോ പറഞ്ഞ? എന്താ പറഞ്ഞ? ഹരേ കൃഷ്ണ മാതാജി. പ്രഭു എന്താ പറഞ്ഞത്? ഓക്കെ, സ്പീഡ് കുറയ്ക്കാൻ. ശരി. ഹരേ കൃഷ്ണ. സ്പീഡ് പോകണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്നോട് അപ്പൊ പറഞ്ഞോളൂ. ഞാൻ ചിലപ്പോ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോ അറിയാണ്ട് വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പറയാം സ്പീഡ് ഉണ്ട്. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി കേട്ടോ. ക്ലാസ്സിൽ വരുമ്പോ സ്പീഡ് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മന്ത്രം 16 ഈശോപനിഷത്തില് നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോസാവസൗ പുരുഷസോഹമസ്മി. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോവാസൗ പുരുഷസോഹമസ്മി. പൂഷൻ എന്ന് വെച്ചാൽ ആരാണ്? പരിപാലകനാണ്. പൂഷൻ എന്ന് വെച്ചാല് പരിപാലകൻ. ഇതാണ്
ഭൂഷൺ എന്ന് പറഞ്ഞാല്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഇതുള്ള പ്രാർത്ഥനയാണ്, യജ്ഞാവതാരത്തോട് സ്വയംഭൂ മനു പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ മുഖം ദൃശ്യമാക്കി തരാനായിട്ടാണ് ആ പ്രഭാജ്യോതി, അങ്ങയുടെ തന്നെ പ്രഭാജ്യോതി മാറ്റി അങ്ങയുടെ മുഖം ദൃശ്യമാക്കിയാലും എന്നാണ് പ്രാർത്ഥിച്ചത്. ഇന്നത്തിൽ എന്താ പ്രാർത്ഥന? 16ാമത്തെ മന്ത്രത്തില് പ്രഭോ ആദിദാർശനിക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ. അദ്ദേഹം ഭഗവാനെ വിശേഷിപ്പിക്കുകയാണ്. മാനവരാശിയുടെ പൂർവ്വ പിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. എന്താ പറയുന്നത്? ഭഗവാനെ ഫസ്റ്റ് തന്നെ ഭഗവാനെ കീർത്തിക്കുകയാണ് അല്ലെ. എന്താ പറയണത്? ആദിദർശനിക പ്രപഞ്ചരക്ഷക നിയാമക തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വ പിതാക്കളുടെ ശുഭകാംക്ഷി, അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. അപ്പൊ ഭഗവാന്റെ ആ പ്രഭാപൂരത്തെ ആ ബ്രഹ്മജ്യോതി നീക്കി തന്നാലും എന്തിനാണ്? അങ്ങയുടെ പൂർണ്ണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി. സർവേശ്വരനായ അങ്ങയോടുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അത് അടുത്തിൽ പറയുന്നുണ്ട് സൂര്യനോടുള്ള ബന്ധം എന്ന് പറയാൻ കാരണം എന്താണെന്നുള്ളത്. ഇവിടെ നമുക്ക് എന്താ മനസ്സിലായത്? ഇത് പ്രാർത്ഥന എന്തിനുള്ള പ്രാർത്ഥനയാണ്? ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് അല്ലെ. ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് എങ്ങനെയാണ്? അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള ആനന്ദപൂർണമായിട്ടുള്ള രൂപം എനിക്ക് ദർശിക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അത് എഴുതുമ്പോ പിന്നെ ഇത് ഡീറ്റെയിൽസ് ആയിട്ട് എഴുതണം. ഈ ഭഗവാനെ അത് നിങ്ങൾ ഇത് മുഴുവൻ എഴുതണം എന്നില്ല. നമ്മളെ മനസ്സിൽ വരുന്നത് നമുക്ക് പറയാം. ആദിദർശനിക പ്രപഞ്ചരക്ഷക, ഇപ്പൊ എന്താണ് പറയാ, ഇതെല്ലാതും എഴുതണം എന്നില്ല. നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് എഴുതാം. ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ പ്രപഞ്ചത്തിന്റെ രക്ഷക നിയാമക തത്വമേ. പിന്നെ ഇങ്ങനെ ഇതേപോലെ തന്നെ എഴുതണം എന്നില്ല. ഭഗവാനെ വിശേഷിപ്പിച്ച് എഴുതുന്ന എന്താവാം, എന്തെങ്കിലും ഒന്ന് വരണം. അല്ലെങ്കിൽ നമ്മൾ പരമാത്മാവേ എന്ന് പറയാമല്ലോ. പരമാത്മാ നല്ല എന്തെങ്കിലും ഒന്ന് വിശേഷിപ്പിക്കാം നമുക്ക്. ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ നമുക്ക് പറയാലോ. ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ, പിന്നെ സർവ്വതിന്റെ നിയന്താവേ, പ്രപഞ്ചത്തിന്റെ രക്ഷക. പിന്നെ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ അല്ലെ. അപ്പൊ നമുക്ക് അത് പൂർവ്വപിതാ ശുഭകാംക്ഷി, മാനവരാശിയുടെ ശുഭകാംക്ഷി, അഭ്യുതകാംക്ഷി. പിന്നെന്താണ് പറയണത്? അവിടത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്നാണ് ഇതില് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് സാധിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ എന്താണ് പറയണത്? അനന്തപൂർണമായിട്ടുള്ള രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ ആ പ്രഭാപൂരത്തെ നീക്കി തന്നാലും എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഇവിടെ സൂര്യനും സൂര്യന്റെ കിരണങ്ങളും എങ്ങനെയാണ്? ഒരേപോലെ തന്നെയാണ് അല്ലെ. സൂര്യനും സൂര്യന്റെ കിരണങ്ങളും ഒരേപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഭഗവാനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഒന്ന് തന്നെയാണ്. ഒരു സൂര്യൻ ഉണ്ടാവും. സൂര്യരശ്മികളുടെ കണികകള് എണ്ണിയാൽ ഒടുങ്ങാത്താണ്. അപ്പൊ നമുക്കറിയാം സൂര്യരശ്മികൾ കണിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കുറെ ഉണ്ട്. സൂര്യൻ ഒരെണ്ണം ഉള്ളത്. ആ സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽ പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒത്തുചേർന്നാണ് പരിപൂർണ സൂര്യനായിട്ട് മാറുന്നത്. അറിയാം നമുക്ക് അല്ലെ. സൂര്യന്റെ കിരണങ്ങൾ സൂര്യനിൽ നിന്ന് വരുന്നതാണ്. ആ സൂര്യന്റെ അംശമാണ്. ആ സൂര്യനും സൂര്യന്റെ രശ്മികളും ചേരുമ്പോഴാണ് അത് പൂർണ്ണ സൂര്യനായിട്ട് തീരുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെയും എങ്ങനെ തന്നെയാണ്? ഭഗവാനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഒരുപോലെ തന്നെയാണ്. ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് നമുക്ക് മനസ്സിലാവും. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. സൂര്യദേവൻ എവിടെ വസിക്കുന്ന? സൂര്യഗോളത്തിലാണ് സൂര്യദേവൻ വസിക്കുന്നത്. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു.
അതേപോലെ തന്നെ ഭഗവാൻ എവിടെയാണ് വസിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തില് ഭഗവാന്റെ നിത്യലീലകള് ആസ്വദിച്ച് വസിക്കാണ്. ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തില് ഭഗവാന്റെ നിത്യലീലകളെല്ലാം ആസ്വദിച്ച് ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് വസിക്കാണ്. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ എങ്ങനെയാണ്? ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്ര സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇവിടെ എന്താ പറയണത്? ചിന്താമണി കൽപവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങള് രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട്, കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടും. പിന്നെ ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട്, ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങള്, അതുകൊണ്ട് അതില് സർവ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ ചിന്താമണി രത്നത്തിന് എന്താ പ്രാധാന്യം ഉള്ളത് അധികം? ചിന്താമണി രത്നത്തിന്റെ പ്രാധാന്യം എനിക്കറിയില്ല. ചിന്താമണി ഓടുന്ന എല്ലാം സ്വർണ്ണമാവത്തിൽ രത്നങ്ങളാക്കുമെന്നും കണ്ടല്ലേ മാതാജി? ചിന്താമണി രത്നത്തെ തൊട്ട ചോദിച്ചാൽ ഒന്നും തരുന്നില്ല ചിന്താമണി. അത് കൽപ്പവൃക്ഷം. അല്ല, ചിന്താമണി അതുകൂട്ട് എന്നില്ലേ പറയുന്നത്? അത് തൊട്ടാൽ അത് സ്വർണ്ണമാകും. ചിന്താമണി ഇത് എന്തോ അങ്ങനെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഭാഗവതത്തിനകത്തിലുണ്ട്. നമ്മൾ നോക്കിയിട്ട് പറയാം. ഞാനൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞുതരാം. എന്നിട്ട് ഹരേ കൃഷ്ണ. ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തി പ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ആ ഗോവിന്ദൻ നോക്കിയേ, ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാണ് ഭഗവാനെ സേവിക്കുന്നത്. പിന്നെ കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവ്വ അഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ചുകൊണ്ട് അങ്ങനെയുള്ള ആദിപുരുഷനായ ഗോവിന്ദനെയാണ് ഭജിക്കുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയുന്നതാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ സത്യത്തിൽ ഭഗവാൻ ഒന്നും ആവശ്യമില്ല നമ്മളെന്ന്. പക്ഷെ എന്താണ്, നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ഭഗവാൻ പറയുന്നത് അല്ലെ. ഇപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് 9ാമത്തെ അധ്യായത്തിൽ പത്രം പുഷ്പം ഫലം തോയം ഭഗവാന് സമർപ്പിക്കാൻ, ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ട് എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ്, ഭഗവാന് വേണ്ടിയിട്ടല്ല. അതാണ് ഭഗവാൻ നമ്മുടെ അഭ്യുതകാംക്ഷിയാണെന്ന് പറയാൻ കാരണം എന്താണ്? കാരണം നമ്മള് വിഷമിക്കുമ്പോ നമ്മളെക്കാളും കൂടുതൽ പ്രയാസപ്പെടുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മള് നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ഗോവിന്ദനെ സ്മരിക്കുന്നു. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമാധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത വിവരിക്കുന്നു. ഇപ്പൊ സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നതായിട്ട് എന്തില് പറയാണ്? ബ്രഹ്മസംഹിതയില് വിവരിക്കുന്നുണ്ട്. അപ്പൊ സൂര്യമണ്ഡലത്തില് സൂര്യരശ്മികൾ പ്രവഹിക്കുക, അതേപോലെ തന്നെ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് നമുക്കറിയാം ബ്രഹ്മജ്യോതി. ആ ജ്യോതിസ് പ്രകാശം പരത്തുന്നത് പോലെ, ബ്രഹ്മജ്യോതി നിർഗമിക്കുന്നത് പോലെ, ആ ജ്യോതി വരുന്നത് പോലെ എന്ന് ബ്രഹ്മസംഹിതയില് വിവരിക്കുന്നു. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അദ്ദേഹത്തിന്റെ അഥവാ സർവ വ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറ്റവും ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പൊ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഭഗവാന്റെ മംഗളഭാവത്തെയാണ് നേരിടുന്നത്. നമുക്കറിയാം 3 ഭാവങ്ങള് പരമസത്യത്തെ പ്രാപിക്കുന്നതിന് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അപ്പൊ ആ ബ്രഹ്മത്തിലൂടെ മംഗളഭാവത്തെയാണ് നേടുന്നത്. പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ സർവവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ജ്ഞാനം അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പൊ ബ്രഹ്മജ്യോതിയേക്കാൾ കൂടുതൽ നമുക്ക് എന്തറിയാൻ സാധിക്കും? പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതിലൂടെ അറിയാനായിട്ട് സാധിക്കും. കാരണം ബ്രഹ്മജ്യോതി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ പറഞ്ഞില്ല, ഒരു 3 ഡോറ് ബാക്കിലാണെങ്കിൽ ആദ്യത്തെ ഡോറ് ബ്രഹ്മമാണെങ്കിൽ ആ ബ്രഹ്മ സാക്ഷാത്കരിച്ച് നമുക്ക് ഇത് മാത്രമേ അറിയുള്ളൂ. ബാക്കി 2 ഡോറ് നമ്മൾ കാണുന്നില്ല, തുറക്കുന്നില്ല.
രണ്ടാമത്തെ പരമാത്മ സാക്ഷാത്കാരം നേടുമെന്നാണ് കുറച്ചും കൂടി നമുക്ക് അറിയാൻ സാധിച്ചു. ബ്രഹ്മത്തിനേക്കാളും കുറച്ചും കൂടി അറിയാൻ സാധിച്ചു. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിനേക്കാളും കൂടുതൽ നേടാനായിട്ട് ഏതിലൂടെ സാക്ഷാത്കാരത്തിലൂടെ സാധിക്കും? പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. ഇവിടെ എന്തില് പറഞ്ഞ ഭഗവത് സന്ദർഭത്തില് ശ്രീല ജീവഗോസ്വാമി പറയുന്നത് നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പൊ നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവത് സാക്ഷാത്കാരത്തിലാണ് നമുക്ക് സാധിക്കുന്നത്. ഭഗവത് സാക്ഷാത്കാരം ഭഗവാന്റെ സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവത് സാക്ഷാത്കാരത്തിലാണ് എന്ത് പറയുന്നത്? ഭഗവാന്റെ ആകാരത്തിലാണിത് സാക്ഷാത്കരിക്കപ്പെടുന്നത്. നിരപേക്ഷ സത്യം എന്ന് പറയുന്നത് മുഴുവൻ സങ്കല്പവും വരുന്നത് ഭഗവത് സാക്ഷാത്കാരത്തിലൂടെയാണ്, സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ സാക്ഷാത്കാരത്തിലൂടെ. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒണിങ്ങിയവനുമാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ സർവശക്തനാണ്, ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ് ആര്? ഭഗവാൻ. ബ്രഹ്മാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. പരമസത്യത്തിന്റെ മുഴുവൻ ശക്തിയും എന്തിൽ വരുന്നില്ല? ബ്രഹ്മത്തിൽ വരുന്നില്ല. അത് ഒരു ഭാഗം മാത്രമാണെന്നാണ് പറയുന്നത്. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. അപ്പൊ ഭഗവാൻ എന്ന പദത്തിൽ ആദ്യത്തെ അക്ഷരം ഭ, അതിന് രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് എന്താണ്? ഭ എന്ന് പറഞ്ഞാൽ സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നുമാണ്. അപ്പൊ ഒന്നാമത്തേന് സർവപാലകൻ എന്നും പറയാം, രണ്ടാമത്തേതില് രക്ഷകൻ എന്നും പറയാം. രണ്ടാമത്തെ അക്ഷരമായ ഘ, ഗ എന്നതിന് മാർഗദർശകൻ, രണ്ടാമത്തേത് എന്താണ് പറയാ? മാർഗദർശകൻ, രക്ഷകൻ അഥവാ സൃഷ്ടികർത്താവ് എന്ന് പറയുന്നു. അപ്പൊ ഇനി അടുത്തത് ഗ പറഞ്ഞിട്ടില്ലല്ലോ ഇതില്. രണ്ടാമത്തത് എന്താണ് പറയുന്നത്? ഗ എന്നതിന് ദർശകൻ അഥവാ സൃഷ്ടികർത്താവ് എന്ന് പറയുന്നു. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന അക്ഷരത്തിന്റെ അർത്ഥം. അപ്പൊ വാൻ എന്ന അക്ഷരഗണത്തിന്റെ അർത്ഥം എന്താണ്? എല്ലാ ജീവാത്മാക്കളും ഭഗവാനിലും ഭഗവാൻ എല്ലാ ജീവാത്മാക്കളിലും വസിക്കുന്നു എന്നാണ് വാൻ എന്ന അക്ഷരത്തിന്റെ അർത്ഥം. അപ്പൊ ഭഗവാൻ എന്ന അക്ഷരത്തിന്റെ അർത്ഥം പറയുമ്പോൾ ഭ എന്ന് പറഞ്ഞാൽ സർവപാലകൻ അല്ലെങ്കിൽ രക്ഷകനാണ്, ഗ എന്ന് പറഞ്ഞാൽ മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവാണ്, വാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ജീവജാലങ്ങളും അല്ലെങ്കിൽ എല്ലാതും ഭഗവാനിൽ അല്ലെങ്കിൽ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിദാനം ചെയ്യുന്നു. അല്ലെങ്കിൽ നമുക്കറിയാം അല്ലെ, പരശുര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം ഭഗവാൻ എന്ന വാക്കിന് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം. ഇത് അല്പം പോലും ഭൗതികതയുടെ ലഹരി ഏൽക്കാതെയുള്ള അവസ്ഥയാണ് ഇത് പ്രതിനിധാനം ചെയ്യുന്നത്. നമുക്ക് ആര് തന്നിരിക്കുന്ന നിർവചനാണ്? പരാശര മഹർഷി അധ്യായം 2 ഭഗവത്ഗീതയിൽ നമ്മൾ പഠിക്കുന്നുണ്ടത്. ഭഗവാൻ ഭക്തരെ രക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം അതും. ഭഗവാൻ എന്താ ചെയ്യുന്നത്? ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ഭക്തിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് സഹായിക്കുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവെന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? ഭക്തന്മാർക്ക് ഭഗവാനെ തന്നെയാണ് നൽകുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തന്മാരെന്ന് പറഞ്ഞാലാണ് ഭഗവാനിൽ ഭക്തിയുള്ളവരാണ്. ആ ഭക്തന്മാർക്ക് ഭഗവാനെ തന്നെയാണ് നൽകുന്നത്. ഭഗവാന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു ഭക്തൻ എന്ത് സാധിക്കും? ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഒരു ഭക്തന് ഭഗവാൻ എന്തിനു സഹായിക്കാണ്? ഗോലോക വൃന്ദാവനം എന്ന പരമോന്നതമായ ആധ്യാത്മിക ധാമത്തിലെത്താൻ വേണ്ടിയിട്ട് ഒരു ഭക്തന് ഭഗവാൻ സഹായിക്കുന്നു. ഭഗവാൻ തന്റെ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ എന്താ ചെയ്യുന്നത്?
ഭഗവാന്റെ തന്നെ ആന്തരവിഭൂതികള് പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഭഗവാൻ, അല്ലെ? ആനന്ദം എപ്പോഴും പരമാനന്ദം അനുഭവിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സച്ചിദാനന്ദനാണ്. ഭഗവാൻ എപ്പോഴും എന്താണ്? ആനന്ദം ആഗ്രഹിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? സ്വയം തന്റെ തന്നെ വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്? ഭഗവാൻ. അദ്ദേഹം തന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യാറില്ല? തന്റെ ബാഹ്യ വിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. പലതരത്തിലുള്ള പുരുഷഭാവങ്ങള് കൈക്കൊള്ളുന്നു. ഈ പുരുഷഭാവങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഭൗതിക ആവിഷ്കാരം, ഭൗതിക പ്രപഞ്ചം നിലനിർത്തി കൊണ്ടുപോകുന്നത് ഈ പുരുഷ വിസ്തരണങ്ങളാണ്. ഇത്തരം വിസ്തരണങ്ങളിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പുരുഷാവിഷ്കാരത്തിലൂടെ, വിസ്തരണത്തിലൂടെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ സൃഷ്ടി നടത്തുന്നതും പരിപാലിക്കുന്നതും സംഹരിക്കുന്നതും ചെയ്യുന്നത് ഈ പുരുഷ വിസ്തരണത്തിലൂടെയാണ്. ഏതൊക്കെയാണത്? ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇതെല്ലാം നടത്തുന്നത്. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഇപ്പോ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ തന്നെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ് ജീവാത്മാക്കള്. പക്ഷെ എന്ത് സംഭവിച്ചു? ആ ജീവാത്മാക്കള് ചിലര് നാഥന്മാരാകാനായിട്ട്, നേതാക്കന്മാരാകാൻ ആഗ്രഹിച്ചു. ഭഗവാനെ അനുകരിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് ഭഗവാൻ അവരെ അതിൽ പ്രവേശിപ്പിച്ചു. അപ്പൊ നമ്മളൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ വന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മള് ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചു. ഭഗവാനോട് നമുക്ക് അസൂയ തോന്നി. നമ്മള് നാഥന്മാരാകാനായിട്ട് ശ്രമിച്ചത് കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഒരു പ്രപഞ്ചം സൃഷ്ടിച്ച് നമ്മൾ അതിൽ പ്രവേശിപ്പിച്ചു. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു? നമുക്ക് എല്ലാ വിധത്തിലുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ നൽകി. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും ഭഗവാൻ ജീവാത്മാക്കൾക്ക് നൽകി. എല്ലാവർക്കും ഉള്ള സ്വാതന്ത്ര്യം ഭഗവാൻ കൊടുത്തു. എന്നാൽ ആത്യന്തികമായ നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവ് എന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം ഇക്കാര്യം നിർവഹിക്കുന്നത്. അപ്പൊ അതിന് മുന്നോട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ആവശ്യമായ ജീവാത്മാക്കൾ ഉള്ളത് കൊണ്ടാണ് ഈ പ്രതിഭാസിക പ്രപഞ്ചം മുഴുവൻ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങൾക്ക് രംഗമായി തീരുന്നത്. അങ്ങനെ ജീവജാലങ്ങൾക്ക് ഭൗതിക പ്രകൃതി അധീനമാക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം, സൗകര്യം നൽകപ്പെട്ടിരിക്കുന്നു. എന്നാൽ ജീവാത്മാക്കൾക്ക് എന്തിനുള്ള സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്? ഈ ഭൗതിക പ്രകൃതിയെ അധീനമാക്കാനുള്ള മുഴുവൻ സ്വാതന്ത്ര്യവും ജീവാത്മാക്കൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ എന്താണ്? ആത്യന്തികമായിട്ടുള്ള നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള പരമാത്മാവ്, അല്ലെ, പരമാത്മാ രൂപത്തില് ആ സമ്പൂർണ്ണ വികസിത ഭാവത്തിൽ അദ്ദേഹം നിർവഹിക്കുന്നു. അപ്പൊ എല്ലാവരും നിയന്ത്രിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. നിയന്താവ്, ആത്യന്തിക നിയന്താവ് ഭഗവാൻ തന്നെയാണ്. ഇത് എങ്ങനെയാണ് നിർവഹിക്കുന്നത്? പരമാത്മാവിന്റെ രൂപത്തില് ഭഗവാൻ അത് നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവ്, അതായത് ജീവാത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. നമുക്കറിയാം, അല്ലെ, ജീവാത്മാവും പരമാത്മാവും. ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? നിയന്ത്രിക്കപ്പെടുന്നവനാണ് ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറയുന്നത് നിയന്താവാണ്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. അപ്പോ ജീവാത്മാവ് എന്ന് പറയുന്നത് നിയന്ത്രിക്കപ്പെടുന്നവനാണ്, പരമാത്മാവ് എന്ന് പറയുന്നത് നിയന്താവാണ്. രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് പരമാത്മാവ് എന്ത് ചെയ്യണത്? ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട്, ജീവാത്മാവുമായിട്ട് പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിന്റെ സന്തത സാഹചര്യമായിട്ട് ആരറിയപ്പെടാണ്? പരമാത്മാവ് അറിയപ്പെടുന്നു. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്?
പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ് അല്ലെ? ഭഗവാനാണ് ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും പ്രഭവസ്ഥാനം. എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. പിന്നെ എന്താ പറയുക, പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. അദ്ദേഹം പിന്നെന്താണ്, എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ നിയന്താവ്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് ഭഗവാനാണ്. എല്ലാ ചരാചരങ്ങളും, ജീവാത്മാക്കൾ എല്ലാതും, എല്ലാ ചരാചരങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ, പരമാത്മാവിന്റെ ബ്രഹ്മത്തിന്റെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും ജീവാത്മാക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? എല്ലാത്തിന്റെയും ഭഗവാൻ തന്നെയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. അപ്പൊ എപ്പോഴാണ് ഈ ഒരു തത്വം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപ്പം മുതല് നമ്മൾ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാനായിട്ട് തുടങ്ങും. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ ഇപ്രകാരം എന്താ ചെയ്യുന്നത്? ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധവുമുള്ളവനുമായിട്ടുള്ള ഒരു ഭക്തൻ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ മഹാത്മാവായിട്ടുള്ള ഒരു ഭക്തൻ, ആ ഭക്തൻ എന്താണ്? സർവാത്മന ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തിൽ കഴിയാനായിട്ട് സാധിക്കും. വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കുകയില്ല. അപ്പോ ശുദ്ധഭക്തന്മാര് അല്ലെങ്കിൽ മഹാത്മാക്കള് ഏത് തലത്തിലേക്ക് ഉയരും? ഭഗവാനുമായിട്ട് പ്രേമബന്ധത്തിൽ കഴിയുന്നതാണ്. അതായത് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ എന്നുള്ളതില് ആ ഭഗവാന്റെ തലത്തിലേക്ക് ഉയരാനായിട്ട് ആർക്ക് സാധിക്കും? ശുദ്ധഭക്തന്മാർക്ക് അല്ലെങ്കിൽ മഹാത്മാക്കൾക്ക് സാധിക്കും. പക്ഷെ ഈ ശുദ്ധഭക്തന്മാരല്ലാത്ത, ആ നിലയിലേക്ക് ഉയരാത്ത, ഭഗവാന്റെ പരമാത്മ ഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മഭാവത്തെ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കില്ല. പക്ഷെ ഈ ശുദ്ധഭക്തന്മാരല്ലാത്തവർക്ക്, ഭഗവാന്റെ പരമാത്മഭാവത്തെയോ ബ്രഹ്മഭാവത്തെയോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഈ ശുദ്ധഭക്തന്മാരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ കഠോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാൻ അറിയാൻ എല്ലാവർക്കും സാധിക്കില്ല. നമ്മൾ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ, 1000 ഒരുവന് മാത്രമേ പരിപൂർണത നേടാൻ ഭഗവാൻ അറിയാൻ ശ്രമിക്കുന്നുള്ളൂ. അറിയുന്നവരില് ആ 1000 ഒരാൾക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ. അതായത് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട്, ഭഗവാന്റെ മനസ്സിലാക്കാനുള്ള അനുഗ്രഹം ആർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ കിട്ടുന്നുള്ളൂ. അതും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് സാധിക്കുന്നത് എന്ന് എന്തിൽ പറയുന്നുണ്ട്? കഠോപനിഷത്തില് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഇത്രയല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഇതിന്റെ മുമ്പേ പറഞ്ഞ ഒന്നുകൂടി പറയാമോ? ഇതാണോ? വിശുദ്ധരായ ഈ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് നമ്മള് പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതില് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏത് ഭാവമാണ്? ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരാണ് അല്ലെ. അപ്പൊ ഭഗവത് സാക്ഷാത്കാരത്തിലെ വരികയാണെങ്കിൽ നമുക്ക് എന്താണ്? പ്രേമബന്ധത്തിലായിരിക്കും ഭഗവാനായിട്ട്. കാരണം നമുക്ക് എന്തറിയാം? ഭഗവാനായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ശുദ്ധ ഭക്തന്മാർക്ക്, മഹാത്മാക്കൾക്കായിരിക്കും എന്ത് സാധിക്കുന്നത്? ആ ഭാവത്തിലേക്ക് എത്താൻ കഴിയുന്നത്. അല്ലാത്തവര് ബ്രഹ്മഭാവത്തിലോ പരമാത്മാ ഭാവത്തിലോ ഉള്ളവർക്ക് എന്ത് സാധിക്കില്ല? ഈ ശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരാനും സാധിക്കില്ല. അവരെ പ്രവർത്തനങ്ങൾ അനുമോദിക്കാനും സാധിക്കില്ല. കാരണം അവർക്ക് അതെന്തായാലും അവരത് അനുഭവിച്ചിട്ടില്ല അല്ലെ. അവർക്ക് അനുഭവിക്കാത്തതുകൊണ്ട് അവർക്കത് അറിയില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് അവരെ അനുമോദിക്കാനും സാധിക്കില്ല, അവർക്ക് അതിലേക്ക് ഉയരാനും സാധിച്ചിട്ടില്ല. മനസ്സിലായോ? മനസ്സിലായി. ശുദ്ധഭക്തരാവാൻ ശ്രമിക്കാം. ശുദ്ധഭക്തർ, ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? അതായത് ഭഗവത് സാക്ഷാത്കാരം നേടുന്നവർക്ക്, ബ്രഹ്മത്തെ അല്ലെങ്കിൽ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നവർക്ക് ആരെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. നമുക്ക് ആരെ കുറിച്ച് അറിയേണ്ടത്? ഭഗവാനെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ബ്രഹ്മത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഒരു പ്രകാശാണെന്ന് മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനെ പരമാത്മാ രൂപത്തിൽ മനസ്സിലാക്കാന്ന് വെച്ചാൽ എന്താണ്? ധ്യാനത്തിലൂടെ ആ പരമാത്മാ സാക്ഷാത്കാരം നേടുമ്പോഴും നമുക്ക് ആരെ കുറിച്ച് അറിയുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. നമ്മൾ എവിടേക്കേ പോകുന്നുള്ളൂ? വൈകുണ്ഠ
ലോകങ്ങളിലേക്ക് പോകുന്നുള്ളൂ. ഭഗവാനെ നമ്മൾ അറിയുന്നില്ല എപ്പോഴും. ഭഗവാൻ എവിടെയായിരിക്കുന്നത്? ഗോലോക വൃന്ദാവനത്തിലിരിക്കുന്നത്. വൈകുണ്ഠ ലോകങ്ങളിലാണ് ആരിയിരിക്കുന്നത്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ? നാരായണ രൂപത്തിൽ ഇരിക്കുന്ന ഭഗവാൻ. അപ്പൊ നമ്മൾ എവിടേക്ക് എത്തുന്നില്ല എപ്പോഴും? ഭഗവാനിലേക്ക്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. 8 മണി ആയില്ല മാതാജി. സാരമില്ല. 8 ആയില്ല. ആ, ഒരു ലെസൺ എടുക്കാം. അയ്യോ വേണ്ട ഇനി മീനിങ് തീരെ എഴുതണ്ടേ? അല്ലെങ്കിൽ പിന്നെ പ്രയാസം. മീനിങ് എഴുതണ്ടേ? അല്ല, Meaning ക്വസ്റ്റ്യൻ പറയണ്ടേ? ആൻസർ നോക്കിയില്ലെങ്കിൽ എല്ലാം കൂടെ ആകുമ്പം നമുക്ക് എല്ലാം കൂടെ ഭയങ്കര നാളെ മറ്റേത് എടുക്കും രണ്ടും. ഹരേ കൃഷ്ണ. ഇന്ന് ഇതിൽ കൂടി എടുക്കാനും പറ്റില്ല അത്, കാരണം അത് രണ്ട് വേറെ വേറെ രീതിയിലാണ്. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസറിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ നമ്മളെ? ഇട്ടിട്ടുണ്ട് മാതാജി. മന്ത്രം അത് 16 ഗ്രൂപ്പിലെ ആഡ് ചെയ്യുന്നില്ല, നിലനിൽക്കുന്നവരുടെ ഒരു ഇത് വന്നതുകൊണ്ടാണ്. അത് കാരണം ക്വസ്റ്റ്യൻ കുറെ. പിന്നെ ഇന്ന് പെട്ടെന്നായില്ല. പ്രഭു പെട്ടെന്ന് ഒരു മെസ്സേജ് ഇട്ടിട്ട് എല്ലാ ഗ്രൂപ്പും ആക്റ്റീവ് ആയിന്ന്. ഞാൻ നോക്കുമ്പോ എല്ലാവരും ടപ്പന്ന് പറഞ്ഞിട്ട് റിമൂവ് ചെയ്യുന്ന ആഡ് ചെയ്യുന്ന ഭയങ്കര ബഹളല്ല അവിടെ. ഹരേ കൃഷ്ണ. 16ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറഞ്ഞിരിക്കുന്നത് നമ്മള്? 16ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വയം ഭഗവാന്റെ രൂപം പ്രപഞ്ചത്തിന് കാണിച്ചു തരാനുള്ള ഭഗവാന്റെ കഴിവുണ്ടാകണം. അപ്പൊ അതിനുവേണ്ടിയുള്ള പ്രാർത്ഥന. രക്ഷകം സർവ നിയമ തത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമോ മാതാജി ഹരേ കൃഷ്ണ. മാനവരാശിയുടെ പൂർവ്വപിത അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അതല്ലേ മാതാജി? ഹരേ കൃഷ്ണ. നഷ്ടപ്പെടുത്തിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലെ? ഹരേ കൃഷ്ണ മാതാജി. ഇങ്ങനെ ഹരേ എഴുതിയാ കൃഷ്ണ. മതിയോ? അല്ലയോ പ്രപഞ്ചരക്ഷക, അവിടുത്തെ ആനന്ദരൂപം എനിക്ക് ദർശിക്കാൻ അതീന്ദ്രിയ കിരണങ്ങളെ നീക്കി തന്നാലും. അതീന്ദ്രിയ കിരണം ഒന്നുകൂടി നമുക്കൊന്ന് മഹത്വപ്പെടുത്തിയിട്ട് പ്രാർത്ഥിക്കാലോ. രൂപം കാണിച്ചു തരാൻ പറയല്ലേ ഭഗവാന്റെ പ്രപഞ്ചരക്ഷക സർവ നിയമതത്വമേ ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ കാരണം ഭഗവാന്റെ മാനവരാശി അതല്ലേ മാതാജി? അതെ, മാതാജി പറഞ്ഞതൊക്കെ ഇത് നമുക്ക് പഠിക്കുമ്പോ കിട്ടണമെന്ന് മാത്രമല്ല. അപ്പൊ നമുക്ക് ഓർമ്മ നിൽക്കുന്ന രീതിയിൽ പറയാം. നമുക്ക് ഭഗവാനെ മഹത്വപ്പെടുത്താം. കാരണം രൂപം കാണിച്ചതന്നെയല്ലേ പറയണത്. അപ്പൊ നമ്മ ടപ്പേന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പറയാണ്ട് ഒന്നും കൂടി ഒന്ന് കീർത്തിച്ച് പറയുമ്പോ ഭഗവാൻ ചിലപ്പോ കാണിച്ചു തരില്ല നമുക്ക്. ആനന്ദരൂപം കാണിച്ചു തന്നാലും അതല്ലേ മാതാജി പറഞ്ഞത്? ആദിദർശനിക, പ്രപഞ്ച രക്ഷക, പിന്നെന്താണ് സർവരുടെയും അഭിലാഷങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുന്നത് മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി, അഭ്യുതകാംക്ഷി എന്ന് പറയാം. എല്ലാവരുടെയും അഭ്യുതകാംക്ഷി. പിന്നെന്താണ് സർവ്വതിന്റെ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനം. നിയന്താവേ അല്ലെങ്കിൽ എല്ലാവരുടെയും ഞാൻ ഇതിനെ ഈസി ആയിട്ടുള്ളത് എഴുതുക, മറ്റേതൊക്കെ മറന്നുപോയാലെന്നെ. അയ്യോ, ലക്ഷ്യസ്ഥാനം. പ്രപഞ്ചരക്ഷണം അല്ല നമുക്ക് രക്ഷക, പിന്നെന്താണ് എല്ലാ ആദിദാർശനികൻ ഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനം. ഭക്തരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ എങ്ങനെ വേണമെങ്കിലും കീർത്തിച്ചോളൂ. പറയേണ്ടത് ഇതാണ്. കീർത്തിച്ചിട്ട് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കാണിച്ചു തരണം അല്ലെ? കാണിക്കണം എന്നാ പറയണത്. ബ്രഹ്മജ്യോതി മാറ്റിയിട്ട് അതീന്ദ്രിയമായിട്ടുള്ള പ്രഭാപൂരം എന്ന് വെച്ചാൽ ബ്രഹ്മജ്യോതി നീക്കി തന്ന് അങ്ങയുടെ എന്ത് കാണിച്ചു തരാൻ പറഞ്ഞത്? എനിക്ക് രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ആതീന്ദ്രിയ ജ്യോതി നീക്കി തന്നാലെന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങയോടുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ് എന്ന് പറയുന്നത് അല്ലെ? സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന് പറയാം. അപ്പൊ ഇത്രയും ഇതാണ് നമ്മള് എന്ത് പറയുന്നത് 16ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാനും ജീവജാലങ്ങളും എങ്ങനെയാണ്? ഒരേപോലെയാണ്. എന്തിലൊരുപോലെയാണ്? എന്തിലാണ് ജീവജാലങ്ങളും ഭഗവാൻ ഒരുപോലെയാകുന്നത്? ഗുണപരമായി. ഗുണത്തില് രണ്ടും ഒരുപോലെയാണ്. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേരെന്താണ്? ഗോലോക വൃന്ദാവനം. ഇതൊക്കെ ഒരു ചോദ്യമാണോ എന്നാണ് മാതാജി ഉത്തരം പറയുന്നത്. അത്ര എളുപ്പത്തില. ഗോലോക വൃന്ദാവനാണ് ആർക്കും അറിയാത്തത് അല്ലെ? ഭഗവാൻ വസിക്കുന്ന ലോകത്തിന്റെ പേര്. ബ്രഹ്മസംഹിത 5:29 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്?
കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാവിഷ്ടയും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്കാരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അതല്ലേ മാതാജി? അതെ അതെ അതന്നെ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഗോസ്വാമി എഴുതുന്നത് എന്താണ്? കേട്ടില്ല. നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം ഗോസ്വാമി മുഴുവൻ എഴുതുന്നത് ഭഗവാന്റെ എന്താണ്? ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ലേ? ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഭഗവാന്റെ സാക്ഷാത്കരിക്കപ്പെടുന്നു. അതായത് നിരപേക്ഷ സത്യത്തെ കുറിച്ചുള്ള സങ്കല്പം എന്തിലാണ് പറയുന്നത്? അപ്പൊ മുഴുവനായിട്ടും നിരപേക്ഷ സത്യം, പരമസത്യത്തെ കുറിച്ചുള്ള സങ്കല്പം ഭഗവാനിലല്ലേ? ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ബ്രഹ്മത്തിലോ പരമാത്മാവിലോ അല്ല, ഭഗവാന്റെ ആകാരത്തിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളെല്ലാം എല്ലാവിധ ദിവ്യവൈഭവങ്ങളും ഒത്തിണങ്ങിയവനാണ്. എഴുതണമെന്നില്ല. അപ്പൊ എന്തിലാണ്? ഭഗവാനിലാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത് കേട്ടോ. ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം ഭഗവാൻ, മാർഗദർശകൻ, സൃഷ്ടികർത്താവ്. മാർഗദർശകൻ, എല്ലാ ജീവാത്മാവും ഭഗവാനിൽ വസിക്കുന്നു. സർവപാലകൻ, രക്ഷകൻ, മാർഗദർശകൻ, സൃഷ്ടികർത്താവ്. ഹരേ കൃഷ്ണ. ആരുടെ? ഹരേ കൃഷ്ണ. അടുത്തപ്പോ ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് റിപ്പീറ്റ് ചെയ്യുന്ന നന്നായിരിക്കും, ഒന്ന് വൃത്തിയായിട്ട് മനസ്സിലാവും. എല്ലാവരും കൂടി പറയുക. കാരണം ഏതാണ് പ്രഭു ഇപ്പൊ ഈ പറഞ്ഞതേ? ഇത് ഇപ്പൊ പറഞ്ഞത് ബ്രഹ്മസംഹിത അല്ലേ പറഞ്ഞത്? അല്ല, ഭഗവാൻ എന്ന അർത്ഥം അത് കറക്റ്റ് ആയിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. ഭഗവാൻ എന്ന് വെച്ചാൽ ഭ എന്ന് പറഞ്ഞ എന്താണ്? രണ്ടു തരത്തിൽ പറയാം. ഭ എന്ന് പറഞ്ഞാല് ഒന്ന് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നും അർത്ഥം. പിന്നെ ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാ ജീവജാലങ്ങളും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നാണ് അർത്ഥാക്കുന്നത്. പക്ഷെ നമ്മൾ എഴുതേണ്ടത് എന്താണ്? ഒരു സെന്റൻസിലോ 2 സെന്റൻസിലോ എഴുതണം വെച്ചാൽ നമ്മൾ എങ്ങനെ ഇതെല്ലാം എഴുതണോ? ഓരോ വേർഡിന്റെ മീനിങ്, ഓരോ വാക്കിന്റെ ഓരോ അക്ഷരത്തിന്റെ മീനിങ് പറയുന്നുണ്ടല്ലോ. ഭഗവാൻ, ഭായുടെ അർത്ഥം പറയുന്നുണ്ട്, ഗാഡ് അർത്ഥം പറയുന്നുണ്ട്, വാൻ എന്ന് പറയുന്ന അർത്ഥമുണ്ട്. അപ്പൊ ഈ 3 എണ്ണത്തിന് ഭ എന്ന് പറഞ്ഞാല് ഒരർത്ഥമുണ്ട്. പറഞ്ഞാൽ സർവപാലകൻ എന്നാണ് ഭ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, അല്ലെങ്കിൽ സർവരക്ഷ. അതുകൊണ്ട് അതിന് 6 ഭാഗങ്ങളിൽ ഭ എന്ന് പറയുന്നത് ഭഗവാന് മാത്രമാണ് ഈ ഭ അവകാശപ്പെട്ടത്. ശരിക്കും വേറെ ആരും നമ്മൾ ഭഗവാൻ എന്ന് പറയാൻ പാടില്ല എന്ന് പറയും. പിന്നെ ഗ എന്ന് പറഞ്ഞാല് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ് എന്നാണ് പറയുന്നത്. വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും ഭഗവാനിലും ഭഗവാൻ എല്ലാവരിലും വസിക്കുന്നു എന്നാണ് അർത്ഥാക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ ഭാടെ നേരെ അതെഴുതിട, ഗാടെ നേരെ അതെഴുതിട, വാന്റെ നേരെ എഴുതാ. ആ മീനിങ് പഠിച്ചുകൂടെ എല്ലാവരും. ഓരോ അക്ഷരത്തിനും ആ ലെറ്ററിനും അവിടെ അർത്ഥം പറയുന്നുണ്ട്. ഭഗവാൻ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭഗവാന്റെ പുരുഷ വിസ്തരണങ്ങൾ ഏതെല്ലാം അവർ ചെയ്യുന്നത് എന്താണ്? പുരുഷ വിസ്തരങ്ങൾ ഏതൊക്കെയാണ്? ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. മാതാജി അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണേ മാതാജി, സമയം കിട്ടുമ്പോൾ. എനിക്ക് അതങ്ങോട്ട് ശരിക്കും അറിയത്തില്ല. ഏതാണ് ഈ 3 എണ്ണം പറയത്തില്ലേ? ഗർഭോദകശായ വിഷ്ണു, വിഷ്ണു. എല്ലാത്തിനും കാരണമാകുന്നത് എളുപ്പത്തിൽ ഞാൻ പറഞ്ഞുതരാം. എല്ലാത്തിനും കാരണമാകുന്നത് ആരാണ്? കാരണോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകുന്നത് ആരാണ്? അതായത് ഗർഭത്തിൽ വരുന്നത്
ഗർഭോദകശായ വിഷ്ണു. അപ്പൊ ഓരോ പ്രപഞ്ചത്തിനുള്ളിലേക്കും കയറുന്നത് ഗർഭോദകശായ വിഷ്ണു. ഇത്തിരി കൂടി എളുപ്പത്തിൽ മനസ്സിലാവും നിങ്ങൾക്ക്. പിന്നെ പരമാത്മാ രൂപത്തിൽ എല്ലാവരിലും ഇരിക്കുന്നത് ക്ഷീരോദകശായ വിഷ്ണു. പാൽക്കടലിൽ ഉള്ളതാണ് ഒരു ക്ഷീരോദകശായ വിഷ്ണു. മനസ്സിലാവുണ്ടോ? അപ്പൊ കാരണാകുന്നത് ആദ്യം കാരണാവണമല്ലോ. അപ്പൊ അതാണ് കാരണോദകശായ വിഷ്ണു. അപ്പൊ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണാകുന്നത് കാരണോദകശായ വിഷ്ണു, അതാണ് മഹാവിഷ്ണു. രണ്ടാമത്തത് ആ പ്രപഞ്ചം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ പ്രപഞ്ചത്തിന് ജീവൻ വേണം അല്ലെ, ഓരോ പ്രപഞ്ചത്തിനും ഉൾപോവുക. അതാണ് ഗർഭത്തിലിരിക്കാൻ നമുക്ക് പറയാണെങ്കിൽ ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് പോകല്ലേ. അപ്പൊ അതുകൊണ്ട് ഗർഭോദകശായ വിഷ്ണു എന്ന് പറയാം. മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ക്ഷീരോദകശായ വിഷ്ണു, പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണു. അതാണ് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് ഈ ക്ഷീരോദക ദശായ വിഷ്ണുവാണോ? അല്ല, ഭഗവാൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ വിസ്തരണങ്ങളാണ് ഇത് മൂന്നും. ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? എപ്പോഴും ഗോലോക വൃന്ദാവനത്തിലാണ്. ആ ഭഗവാൻ അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഈ വിഷ്ണുമൂർത്തികളെ ഏർപ്പാടാക്കിയിരിക്കുക, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട്. ഭഗവാന്റെ കുറെ അവതാരങ്ങൾ ഉണ്ടല്ലോ, അതേപോലത്തെ പുരുഷാവതാരങ്ങളാണ് ഇത് മൂന്നും ഭഗവാന്റെ. മനസ്സിലാവുണ്ടോ? ഭഗവാൻ എപ്പോഴും ആനന്ദം മാത്രം, ആനന്ദമയനാണ് ഭഗവാൻ. ആനന്ദം അനുഭവിച്ചുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ, ഭഗവാന്റെ കീർത്തികളൊക്കെ കേട്ട് ആസ്വദിച്ച് ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തില് ആനന്ദമയനായിട്ട് ഭഗവാൻ അവിടെ ഇരിക്കുക. ഭഗവാന്റെ എന്താണ് രൂപവിസ്തരണങ്ങള് ആണ് ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതെല്ലാം. ഭഗവാൻ ഗോപികമാരോടൊപ്പം സന്തോഷത്തിലിരിക്കുകയാണ്. ഭഗവാൻ ആനന്ദമയനാണ് എപ്പോഴും. ഭഗവാൻ ഗോലോക വൃന്ദാവനത്തില് ആനന്ദമയനായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, പക്ഷെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ് അവിടെ നിന്നിട്ട്. പക്ഷെ ചെയ്യിക്കാൻ ഇവിടെ എന്തുണ്ട്? രൂപവിസ്തരണങ്ങൾ ഭഗവാൻ ഇങ്ങനെ ഓരോരോ ലീലകൾ എടുത്ത് വന്നിട്ടുണ്ട് അല്ലെ. അങ്ങനെ അപ്പൊ ഈ ഗർഭോദശായ വിഷ്ണു എന്ന് പറഞ്ഞ സൃഷ്ടിയാണ്, അങ്ങനെ പറയാമോ? സൃഷ്ടി എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അല്ല, അവിടുന്ന് ഉത്ഭവിക്കുന്ന അതാ ഭഗവാന്റെ ആ രൂപത്തിൽ നിന്നാണ് എല്ലാം പുറത്തു വരുന്നതെന്നല്ലേ? അല്ല, അത് കാരണോദകശായ വിഷ്ണു അല്ലേ. കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപകളിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അല്ല, പ്രപഞ്ചത്തിന് അതിനുള്ളിൽ ഗർഭത്തിനുള്ളിൽ പോകുമ്പോ അതിന് ജീവൻ കൊടുക്കുന്നതെന്നാണ്. അതാ ഞാൻ ചോദിച്ചത്. ഓക്കെ, അങ്ങനത്തെ രീതിയിലാണെങ്കിൽ മാതാജി പറഞ്ഞ ഗർഭോദകശായ വിഷ്ണു ആ പ്രപഞ്ചത്തിന് ഓരോ ഉൾപോകിയിട്ട് ഓരോന്നും എന്താ പറയാ, അതിനെ ജീവൻ നൽകണമെന്നാണ് പറയാതിനെ. എനിക്ക് അറിയില്ല പറയാനായിട്ട് വേറെ പേര്. അതെ, ഉള്ളിൽ പോയിട്ട് ജീവനല്ലേ, ഗർഭത്തിൽ പോകുമ്പോ അത് ജീവനല്ലേ, അപ്പൊ അവിടെ അതല്ലേ വരുന്നത്. അതെ, അപ്പൊ അത് ഗർഭോദകശായ വിഷ്ണു ആണ്. അപ്പൊ ഹരേ കൃഷ്ണ മാതാജി, അപ്പൊ നമ്മൾ ഈ പറയുന്ന അതായത് ഗുരു ബ്രഹ്മ, ഗുരു വിഷ്ണു, ഗുരുദേവ, അവർ ഈ മൂന്ന് പേരും ഇവര് മൂന്ന് പേരാണോ? അല്ല, ഗുരു ബ്രഹ്മ വിഷ്ണു അല്ല, അത് ഭഗവാന്റെ ഏതവതാരാണ്? അത് ഗുണാവതാരത്തിൽ വരുന്നത്. വിഷ്ണു, ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതിലെ പറഞ്ഞ വിഷ്ണു ഏതാണ്? പരമാത്മ രൂപത്തിലിരിക്കുന്ന ക്ഷീരോദകശായ വിഷ്ണു ആണ് ആ പറയുന്ന വിഷ്ണു. മാതാജി അതൊന്നുകൂടി പറഞ്ഞു തരുമോ? മാതാജി ഈ ക്വസ്റ്റ്യൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് ഞാൻ ആലോചിക്കുന്നത്. മാതാജി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിന് പഠിക്കുന്നവരും ഇപ്പൊ സംശയങ്ങളുടെ ഒരു കൂമ്പാരമായിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ചെയ്യാം. ഒരു റൗണ്ട് കൂടെ കേറണമെന്ന് തോന്നി ക്ലാസ്സിലെല്ലാം. അല്ല, അറിയത്തില്ലായിരുന്നു, സംശയങ്ങളില്ലായിരുന്നു. അതിനൊരു സംശയം വന്നതാ മാതാജി. ശരി, കുഴപ്പമില്ല, പറയാം. നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് സമയം പോകുമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. ഭഗവാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം നമുക്ക്. വിസ്തരങ്ങള് അവരെന്താ ചെയ്യുന്നത്? ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതാണ് ഈ വിഷ്ണുമൂർത്തികൾ. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാനിടയായത്? എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ചത്തിൽ? ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ പറഞ്ഞു അല്ലെ. നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് നമുക്ക് എന്ത് വന്നത്? ഈ ഭൗതിക സൃഷ്ടിയില്, ഭൗതിക ലോകത്തിലാ. ഏത് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാകാൽ എല്ലാ ജീവജാലങ്ങളെ അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങും. അങ്ങനെയല്ലേ മാതാജി?
ഞാൻ കണ്ടില്ല എവിടെയാന്ന്. ആൻസർ കറക്റ്റ് ആണ് എന്തായാലും. അങ്ങനെ 115-ാമത്തെ പേജിലെ സെക്കൻഡ് പാരഗ്രാഫിലാണ് മാതാജി. ഓക്കെ കണ്ടു. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത് അല്ലെ? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. അതായത് പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം എല്ലാ ജീവാത്മാക്കളുടെയും ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. അത് മനസ്സിലാക്കുമ്പോ ആ ഒരു തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നത്. കാരണം നമുക്ക് മനസ്സിലായി വേറെ ഒന്നുമില്ല, ഭഗവാനാണ് എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാതും ഒറ്റിന്റെ ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കുമ്പോ നമുക്കറിയാം വേറെ ആരും ലഭിക്കേണ്ടത് ഭഗവാനെയാണെന്ന്. പൂഷൻ എന്ന വാക്കിന്റെ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മുൻപ് പറഞ്ഞ പോലെ തന്നെയല്ലേ ഭഗവാനിലും ഉണ്ട്, ഭഗവാൻ എല്ലാത്തിലും ഉണ്ട് എന്നതിന്റെ മറ്റൊരു ഇതല്ലേ ഇത്? അല്ല, ഇത് എല്ലാത്തിൻ്റെ ഇതിനു മുമ്പ് ഒരു അല്ല മാതാജി, ഇതിൽ പറയുന്ന വെച്ചാൽ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാ ജീവാത്മാക്കളുടെ ഉറവിടം ഭഗവാനാണ്. പിന്നെ ബ്രഹ്മം പരമാത്മാവിന്റെ മൂലസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നും കൂടി പറയാണ് ഇതില്. പൂഷൻ എന്ന വാക്കിന്റെ അർത്ഥം സർവ്വജീവജാലങ്ങളുടെയും പാലകനാണ് ഭഗവാൻ അല്ലെ? ഭഗവാൻ സർവ്വജീവജാലങ്ങളുടെയും പാലകൻ എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഭക്തന്മാർക്ക് പ്രത്യേക പരിരക്ഷ ലഭിക്കുന്നു. അപ്പൊ എല്ലാത്തിന്റെയും പാലകൻ